ഹായ് നമസ്കാരം. അപ്പോൾ നമ്മുടെ ബന്ദിപ്പൂർ ട്രിപ്പിൻ്റെ സെക്കൻഡ് പാർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളേ ഇന്ന് രാവിലെ നമ്മൾ കോട്ടേജിൻ്റെ ഫ്രണ്ടിലാണ് ഉള്ളത്. രാവിലെ കുളിച്ച് ഫ്രഷായി. ഇപ്പോൾ നമ്മൾ 7:30 സഫാരി ബുക്ക് ചെയ്തിട്ടുണ്ട്. മുമ്പ് സഫാരി ഇവിടെ തന്നെ ആയിരുന്നു കേട്ടോ, ഈ കോട്ടേജിൻ്റെ ഫ്രണ്ടിൽ തന്നെ ആയിരുന്നു. അതിൻ്റെ സെൻറ്റർ റിസപ്ഷൻ ഇപ്പോൾ അതൊരു 3-4 കിലോമീറ്റർ അപ്പുറത്തേക്ക് മാറ്റിയിട്ടുണ്ട്, ഗുണ്ടൽപേട്ട റോട്ടിൽ. പക്ഷേ അവർ ബസ്സിൽ കയറ്റിയിട്ട് നമ്മളെ ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെയാണ് സഫാരി സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, ഇതിൻ്റെ കോട്ടേജിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് സഫാരി സ്റ്റാർട്ട് ചെയ്യുക. ഇവിടെ നല്ല സൺസെറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. ദേ സൂര്യൻ ഉദിച്ച് വരുന്നേ ഉള്ളൂ, അല്ലെങ്കിൽ കാണുന്നുണ്ടോ അറിയില്ല. നല്ല ഭംഗിയുണ്ട്. എന്താ പരിപാടി? സഫാരി അല്ലേ, പോവാം. സോ ഞങ്ങൾ സഫാരിക്ക് റെഡി ആയിട്ട് പോണേ. മാറ്റിയിട്ട് എല്ലാം കൂടെ നടക്കാമെന്ന് വിചാരിച്ച്. ഈ പോകുന്ന ചേട്ടൻ കേട്ടോ, നമ്മുടെ വെങ്കടേഷ് ഇവിടുത്തെ കെയർ ടേക്കർ. പുള്ളി എല്ലാം അടിപൊളിയായിട്ട് നമുക്ക് കാര്യങ്ങളെല്ലാം പറഞ്ഞു തരും കേട്ടോ. പിന്നെ നമ്മളേ ഇന്നലെ രാത്രി ഉറങ്ങുമ്പോൾ ഒരുപാട് സൗണ്ടുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. രാത്രി റൂമിലേക്ക് ഒരുപാട് തവണ എണീറ്റ് നല്ല ചും ഇവർ പറഞ്ഞിരുന്നു, ഈ എന്തെങ്കിലും വന്യമൃഗങ്ങൾ വന്നാൽ ചെറിയ ജീവികളൊക്കെ ഒരുപാട് സൗണ്ട് ഉണ്ടാക്കുന്നു, ആ രീതിയിലുള്ള ഒരുപാട് സൗണ്ട് ഉണ്ടായിരുന്നു. പിന്നെ രാവിലെ നമ്മുടെ റൂമിൻ്റെ അപ്പുറത്ത് ലിയോപാർഡ് ചീറ്റപ്പുലി വന്നിട്ടുണ്ടായിരുന്നു എന്ന് പുള്ളി പറഞ്ഞു, നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ രാവിലെ എണീറ്റിണ്ടായിരുന്നില്ല. സോ അത് നമുക്ക് മിസ്സായി. നമ്മുടെ ബൈക്ക് അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെടുത്തിട്ട് വേഗം ഈ ഗുണ്ടൽപേട്ട റോട്ടിൻ്റെ ഒരു 4 കിലോമീറ്റർ പോയാലും നമുക്ക് സഫാരി പോയിൻ്റ് ആണ്. സോ അവിടെ പോയിട്ട് വേഗം നമ്മുടെ സഫാരി സ്റ്റാർട്ട് ചെയ്യാം. ഞങ്ങൾ സഫാരിയുടെ അങ്ങോട്ട് എത്തുന്നതിന് മുന്നേ ഇവിടെ ഒരു ടീ ഷോപ്പുണ്ട്, മൂൺസ് മിറർ ബേക്കറി ആൻഡ് കൂൾ ബാർ എന്ന് പറഞ്ഞിട്ട്. നമ്മുടെ മലയാളികളുടെയാണ്. അപ്പോൾ നമ്മളവിടുന്ന് ചായ കുടിച്ച് ജസ്റ്റ് ഒന്ന് ചൂടായിട്ട് നമുക്ക് സഫാരി സെൻറ്ററിലേക്ക് പോകാം. നമ്മളേ സഫാരി ക്യാമ്പസിലേക്ക് എൻറ്റർ ചെയ്ത് ഇവിടെ ഒരുപാട് വണ്ടികളൊക്കെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. സോ ബൈക്ക് നമ്മളവിടെ പാർക്ക് ചെയ്തിട്ട് അവിടെയാണ് റിസപ്ഷൻ സെൻറ്റർ. നമ്മളേ ബാക്കിലെ റിസർവേഷൻ സെൻറ്ററിൽ പോയിട്ട് അന്വേഷിച്ചു. അവിടെ ഓൺലൈനിലും ഓഫ്ലൈനിലും വേറെ വേറെ ടിക്കറ്റ് കൗണ്ടേഴ്സ് ഉണ്ട് കേട്ടോ. സോ അത് നമുക്ക് പിന്നെ ഓൺലൈൻ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ മെയിൽ, നമുക്ക് കൺഫർമേഷൻ മെയിൽ വരുമല്ലോ, അത് കാണിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അവർ ടിക്കറ്റ് തരും. ഇപ്പോൾ 7:30-നല്ല സമയം, 7:30 തന്നെങ്കിൽ 8 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞ്. പിന്നെ ഈ സഫാരി പോയിന്റിൽ ലേഡീസിനും ജെൻസിനും ഒക്കെ സെപ്പറേറ്റ് ടോയ്ലറ്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ ചാർജസ് ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ, വണ്ടി ഏതൊക്കെയാണെന്നൊക്കെ. ടാറ്റാ സഫാരി, ക്യാമ്പർ, ജിപ്സി, ഇതൊക്കെ 4 ആൾ 9 ആൾ നമ്മുടെ ടീമായിട്ട് പോകാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ ബസ് സിംഗിളായിട്ട് 2 ആളൊക്കെ ഉണ്ടെങ്കിൽ ബസ് തന്നെ ഏറ്റവും ബെസ്റ്റ്. അതിന് 100 രൂപയേ ഉള്ളൂ. അതുപോലെ കുട്ടികൾക്ക് 50 രൂപ. അതുപോലെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എൻട്രി ഫീ ഉണ്ട്. ഇപ്പം നമ്മൾ 100 രൂപ 200 രൂപ നമ്മൾ വെച്ച് ബസ് ബുക്ക് ചെയ്തു, പക്ഷേ എൻട്രി ഫീ 250 രൂപ വേറെ കൊടുക്കണം നമ്മൾ. ഇവിടെ നമ്മൾ ടിക്കറ്റ് കാണിക്കുമ്പോൾ നമുക്ക് ഓൺലൈൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പേപ്പറിൽ എഴുതി തരുക ചെയ്യാം. വണ്ടി നമ്പർ എഴുതി തരും, സീറ്റ് നമ്പർ എഴുതി തരും. ഇപ്പം നമ്മുടെ ഇതുണ്ടോ, വണ്ടി നമ്പറുണ്ട്, സീറ്റ് നമ്പർ 11-12, അതുപോലെ ടൈം 8 മണി. സോ ഇങ്ങനെ നമുക്ക് എഴുതി തരും. സോ ഇവിടെ നമുക്ക് ബസ് വരും, നമ്മുടെ വണ്ടി വന്നിട്ടില്ല, നമ്മളതിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. പിന്നെ വേറൊരു കാര്യമുള്ളതേ, ഇവിടെ പിന്നെ DSLR ക്യാമറയ്ക്ക് സൂം ലെൻസിനനുസരിച്ചാണ് കേട്ടോ ചാർജ്. 200mm വരെ ഉള്ളതിന് 500 രൂപ, പിന്നെ 200mm മേലുള്ളതിന് ഓരോ ലെൻസിന് സെപ്പറേറ്റ് 500 രൂപ വെച്ച് വേറെ അടയ്ക്കണം. കരിക്കോ ഇത് നമ്മളെ വണ്ടി ഒന്നുണ്ടേ 483. സോ നമ്മളേ ഇതിൽ പോയവരോട്, ഇതിൽ പോയി വന്നവരോട് ചോദിച്ചു കേട്ടോ. അപ്പോൾ അവർ ജസ്റ്റ് ലിയോപാഡ്, എലിഫൻ്റ്, മറ്റേ എന്താ പറയുക, ടൈഗർ, ഇതിനൊക്കെ കണ്ടെന്ന് പറഞ്ഞു. സോ നമ്മൾക്കും ഭാഗ്യമുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സോ നമുക്ക് കയറാം. നമ്മൾ ഇന്നലെ രാത്രി തന്നെ കോട്ടേജാണ് ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്. സോ ഇതിൻ്റെ ഓപ്പോസിറ്റാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഇതിൻ്റെ ഓപ്പോസിറ്റാണ് നമുക്ക് സഫാരി സ്റ്റാർട്ട് ചെയ്യേണ്ടത്. നമ്മളെ സഫാരി സ്റ്റാർട്ട് ചെയ്യാൻ പോകണേ. ഇതുവരെ നമ്മൾ നമ്മുടെ കോട്ടേജാണ് ആ കാണുന്നത്, അതിൻ്റെ ഓപ്പോസിറ്റുള്ള റോഡിലാണ് നമ്മൾ കയറുന്നത്. ഇത് പന്നി മാനുകളാണ്. ഇത് മാനുകളെ കാഴ്ചകളൊക്കെ നമ്മൾ ഒരുപാട് കണ്ടതാണ്. നമുക്കിനി വെറൈറ്റീസ് വരണം.
ആട്ടുമത്തിനെ കാണാം കേട്ടോ അവിടെ. അയ്യോ ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം ഉണ്ട്. മയിലിട്ടോ കാട്ടാനകളുണ്ട് അവിടെ. രാത്രോട്ട് പോയി ആന അവിടെ നിൽക്കുന്ന കണ്ടോ. ഇങ്ങോട്ട് വരുന്നുണ്ട്. എവിടെ നിൽക്കുന്നുണ്ടോ? നമ്മളിവിടെ നിർത്തിയതാണ്. ആന ഇങ്ങോട്ട് വരും എന്ന് വെച്ചിട്ട് മംഗൂസ് ആണ് കേട്ടോ. മെയിൻ റോഡിലെത്തി. ഇനി നമ്മൾ റോഡിൻ്റെ അപ്പുറത്തെ സൈഡിലൂടെ നമ്മൾ സഫാരി ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വഴി എൻ്റർ ചെയ്യും. അവിടെ ഒരുപാട് മാനുകൾ ഉണ്ട് കേട്ടോ. അതെ, മയിലൊരു കൂട്ടമുണ്ട് കേട്ടോ. അവിടെ നമ്മുടെ സഫാരി കഴിഞ്ഞ് വന്നു. സാർ താങ്ക് യു, ബൈ. അപ്പോഴേ നമ്മൾ സഫാരി കഴിഞ്ഞ് വന്നിട്ടോ, നമുക്ക് മുന്നത്തെ ടീം പറഞ്ഞ പോലെ നമുക്ക് ചീറ്റ, കടുവ ഇതൊന്നും കാണാൻ പറ്റിയില്ല. പക്ഷേ കാട്ടാനകളെ കണ്ടു. കാട്ടുപോത്ത്, മാൻ, മയിൽ, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ കണ്ടു. പിന്നെ ചീറ്റയെ നമ്മൾ കണ്ടില്ല. വേറൊരു ടീം, ഓപ്പോസിറ്റ് വരുന്ന ടീം, അവർ കണ്ടു അകത്തോട്ട് പോയി എന്ന് പറഞ്ഞു. പക്ഷെ നമുക്ക് അത് ചാൻസ് കിട്ടിയില്ല. സോ ഇതൊക്കെ ഒരു ലക്കാണ് ശരിക്കും പറഞ്ഞാൽ. എന്നടാ, കാരണം നമുക്ക് അത്രയ്ക്ക് ലക്കില്ല. കാരണം ഈ വൈൽഡ് ലൈഫ് മൂവ്മെൻ്റ് എന്ന് പറയുമ്പം അവർ ഉണ്ടെങ്കിൽ നമുക്ക് കാണാൻ പോകുന്ന സമയത്ത് അത്രയേ ഉള്ളൂ. സോ നമ്മളെല്ലാം ഇവിടെ നിന്ന് തിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ റൂമിലെത്തി കുളിച്ച് ഫ്രഷായിട്ട് ഈ ഇവിടെയൊക്കെ ഒന്ന് ചുറ്റിയിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. സോ നമുക്ക് നമ്മളീ റിസപ്ഷൻ ഏരിയ ആണ്. ഇതാണ് നമ്മുടെ മെയിൻ റോഡ്, വന്ദ്യപൂർ, അതുപോലെ ഗുണ്ടൽപേട്ട് പോകുന്ന ഈ ഒരു ബിൽഡിങ് ഡോർമെട്രിയാണ്. സോ നമുക്ക് റിസപ്ഷൻ്റെ ഇവിടെയുള്ളതൊരു ഹാളാണ് കേട്ടോ. അവിടെ ഈ ഫിലിം, ഈ വൈകുന്നേരം ഒരു 7 മണിക്ക് ഒരു വൈൽഡ് ലൈഫ് ഫിലിം അവർ പ്ലേ ചെയ്യും. നമ്മൾ കാണാൻ നമുക്ക് ഇവിടുത്തെ വിസിറ്റേഴ്സിന് വേണ്ടി. സോ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. ഇവിടെ ഡോർമെട്രിയാണ്. ഇത് 10 ബെഡുള്ളതുകൊണ്ട് 20 ബെഡുള്ളതും ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഡോർമെട്രിയുടെ ഈ ഫ്രണ്ടിലെ ഒരു ഇരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമുണ്ട് കേട്ടോ, മരം കൊണ്ടൊക്കെ ഡിസൈൻ ചെയ്ത് വെച്ചാൽ. ഇതുണ്ടോ, അടിപൊളി കേട്ടോ സംഭവം. ഇവിടെ ഇതിലേക്കുള്ളൊരു വഴി ഇവിടെ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ടേ. ഇതുണ്ടോ, ഇതിലെ നമുക്ക് കയറി വന്നിട്ട് ഇതിലേക്ക് കയറാം. ഫുൾ മരമാണ് കേട്ടോ, എല്ലാം മരത്തിൻ്റെ പീസാണ്. ആന്തല്ലോ മരം ബൾബാണ്. ഓക്കെ, നല്ല നല്ലൊരു വൈബിലടാ. വൈകുന്നേരം ഒക്കെ ഇരിക്കാൻ അടിപൊളിയായിരിക്കും. പിന്നെ നമ്മുടെ ബാക്കിൽ കാണുന്ന ആ കോട്ടേജസ് ഉണ്ടല്ലോ, അത് VIP കോട്ടേജസ് ആണ്. സോ അവിടെ രണ്ട് കോട്ടേജ് കാണാൻ പറ്റും. ഒന്ന് അപ്പുറത്തുണ്ട്, ഇത് രണ്ട്. ഇത് ഫോറസ്റ്റ് VIPസിനുള്ള കോട്ടേജ് ആണ് കേട്ടോ. നമ്മളീ പോണ വഴിക്ക് ലാസ്റ്റ് അവിടെ ഒരു ഡോർമെട്രി ഉണ്ട്. പിന്നെ അവിടെ അത് VIP കോട്ടേജ് ആണെന്ന് പറഞ്ഞത്. പിന്നെ നമ്മുടെ ഇവിടെ ഈ റോഡിന് വരിവരിക്ക് ഓരോ കോട്ടേജസ് ആണ്. നമുക്ക് ഓരോന്ന് നോക്കാം. ഇത് ഡോർമെട്രി കേട്ടോ, 9 പേർക്ക് നിൽക്കാൻ പറ്റുന്ന ഡോർമെട്രിയാണിത്. പിന്നെ അതിൻ്റെ അടുത്തത് ചിതൽ എന്ന് പറയുന്ന കോട്ടേജാണ്. അതിനകത്ത് 2 റൂമല്ല, ഒരുപാട് റൂമുണ്ട്. ഓരോ റൂമിൽ 2 പേർക്ക് വെച്ചിട്ട് ഓൺലൈൻ ബുക്ക് ചെയ്യാൻ പറ്റുന്ന കോട്ടേജാണിത്. ഇവിടെ ഒരു ഏർമാടം പോലെ, മീൻസ് ഏർമാടം അല്ലെങ്കിലും പൊക്കി വെച്ചിട്ട് ഒരു മരത്തിൽ നിർമ്മിച്ച ഒരു നല്ല അടിപൊളി സ്ഥലം. എന്ന് വെച്ചാൽ ഇരിക്കാനും നോക്കിയുള്ള, നമുക്കൊന്ന് കയറി നോക്കാം. ഇവിടെ ഇരിക്കാം. ഇവിടെ ഒരു ടീഫോയി ഉണ്ട്, അതുപോലെ ഇതിനകത്ത് റൂം പോലെ ഒരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ. ഇതുണ്ടോ, ചെയറും അതുപോലെ ഒരു കട്ടിലുണ്ട് കണ്ടോ. സോ പിന്നെ നമുക്ക് ഇവിടെ നോക്കിയാൽ ഇവിടെ ഒരു ഇത് കണ്ടോ, ഇത് ഡോർമെട്രിയാണ് കേട്ടോ. 25 പേർക്ക് കിടക്കാൻ പറ്റിയ ഡോർമെട്രിയാണ് ഈ കാണുന്നത്. അപ്പം ബൾക്കായിട്ട് ആൾക്കാർ വന്നാലും നമുക്ക് ഇവിടെ നിൽക്കാനൊക്കെ സ്ഥലമുണ്ട് നടത്തം. പിന്നെ അവിടെ ഇരിക്കാനുള്ള സ്ഥലമാണ് കേട്ടോ. അവിടെ ഒരുപാട് ഒരു 5-8 8-10 ബെഞ്ചൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു
ഗ്രൗണ്ടും ഉണ്ടോ ഇതിൻ്റെ ഈ ബിൽഡിങ്ങിൻ്റെ ഒക്കെ സെൻറ്ററിലുള്ള ഇവിടെയൊക്കെ ഫുൾ മാനുകളാണ് രാത്രി ഉണ്ടാവുക. അടുത്ത കോട്ടേജ് ഇതാണേ. ഇത് നമ്മളെ കോട്ടേജിൻ്റെ അതേപോലെ തന്നെ പബീഹ എന്ന പേരുള്ള വേറൊരു കോട്ടേജ്, കോകില. ഇതാണ് നമ്മുടെ കോട്ടേജ് കേട്ടോ. ഒരു കാട്ടുപന്നി ഉണ്ട് കേട്ടോ ഇവിടെ, കണ്ടോ. നമ്മളെ പിന്നെ കോട്ടേജ് ഇത് ഇതിൻ്റെ ഈ ഒരു പാറമ്മലാണ്. ഈ പിന്നെ ചീറ്റ അതുപോലെ ടൈഗറൊക്കെ വരുമ്പം രാത്രി കിടക്കാറുണ്ട് ചില ദിവസങ്ങളിൽ എന്നൊക്കെ പറഞ്ഞു. സോ നമ്മളെന്തായാലും കണ്ടില്ല. സോ ഇവിടെ മയൂര എന്നുള്ളൊരു കോട്ടേജ്, നമ്മളെ കോട്ടേജിൻ്റെ സെയിം ഡ്യൂപ്ലിക്കേഷൻ വേറൊന്ന്. പിന്നെ ഇത് റെസ്റ്റോറൻറ്റ് കേട്ടോ നമ്മൾ കണ്ടത്, അതിൻ്റെ ബാക്കിൽ കോട്ടേജ് ഉണ്ട് കേട്ടോ. അതിൻ്റെ ബാക്കിലും രണ്ട് പേർക്ക് നിൽക്കാവുന്ന കോട്ടേജുകളുണ്ട്. പിന്നെ ഇതാണ് വനശ്രീ എന്ന് പറയുന്ന കോട്ടേജ്. അവിടെ നമുക്ക് പാർക്കിങ്ങൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. അത് വലിയ കോട്ടേജാണ്, എനിക്ക് തോന്നുന്നത് കൂടുതൽ ആൾക്കാർക്ക് നിൽക്കാൻ പറ്റുന്ന കോട്ടേജ് ആയിരിക്കണം. അപ്പോൾ നമ്മുടെ സഫാരിയൊക്കെ കഴിഞ്ഞ് റൂമിലെത്തിയേ. ഇനി നമുക്ക് വേറെ പരിപാടിയൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഫ്രഷായിട്ട് 11 മണിക്ക് ഇവിടുന്ന് ശരിക്ക് ചെക്കൗട്ട് ചെയ്യണം. അപ്പോഴേ നമ്മുടെ ബന്ദിപ്പൂർ ട്രിപ്പിൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ സഫാരിയും കഴിഞ്ഞിട്ട് നമ്മളിനി വീട്ടിലേക്ക് പോവാണ്. അപ്പം എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇനി നല്ല വീഡിയോ ആയിട്ട് വീണ്ടും നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ബൈ ബൈ.